ഹായ് ഗൈസ് വെൽക്കം ബാക്ക് ടു ഡിക്കി വ്ളോഗ്സ് അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക നമ്മുടെ ഇന്നലത്തെ വീഡിയോ രാത്രി വൈൻഡ് അപ്പ് ചെയ്തിട്ട് ഇന്നിപ്പോൾ പുതിയൊരു വീഡിയോ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് പോകുന്നത് ഗോവയിലെല്ലാവരും രാത്രി പോകാൻ ആഗ്രഹിക്കുന്ന പാർട്ടികളുടെ മെയിൻ സ്ഥലത്തേക്ക് കേട്ടോ അപ്പോൾ പോവാം കേട്ടോ ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ബ്രോ ഫുഡൊക്കെ കൊണ്ടുവന്നു അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നേരെ നമുക്കിതിന് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായില്ല അപ്പോൾ നല്ല തണുപ്പുണ്ടെന്ന് പറഞ്ഞു അതായത് നല്ല രീതിക്ക് തന്നെ തണുവ് കയറും അപ്പോൾ നമ്മുടെ സ്വെറ്ററൊക്കെ എടുത്ത് ഇട്ടുണ്ട് പറഞ്ഞ പോലെ തന്നെയാണ് വണ്ടിയിൽ പോകുമ്പോൾ അറിയാണ്ട് ആ തണുപ്പ് അറിയാണ്ട് കേട്ടോ പിന്നെ ഇവിടുന്ന് നോക്കിയാൽ കാണാം കുറേ ചുള്ളന്മാർ സെറ്റപ്പായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഇതൊക്കെ ബീച്ചിലേക്കുള്ളവരാവണം കാരണം അവിടെ വൺ സെറ്റപ്പ് പാർട്ടിയും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ അപ്പോൾ എന്തായാലും ഗോവയിൽ ആദ്യമായിട്ടാണ് വരുന്നത് അപ്പോൾ അത് കാണാണ്ട് പോകണ മോശമല്ലേ അപ്പോൾ നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് ആ കാഴ്ചകളാട്ടോ എന്താ പറയാ ഒരുപാട് കപ്പിൾസിനെ കാണാം അതുപോലെ നല്ല നല്ല ചിക്സിനെ കാണാം പൊളിയാണ് കേട്ടോ അപ്പൊ എന്തായാലും പോണ വഴിക്ക് കാണാം എന്താ കാഴ്ചകൾ നോക്കി ഞാനും ഇത് ആദ്യമായിട്ടായ കാരണം നല്ല എക്സൈറ്റഡ് ആണ് എന്താ സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടിട്ട് അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള ദിവസങ്ങളിൽ ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക് തിരക്കായിട്ട് തോന്നും ഭയങ്കര ക്രൗഡായിട്ട് തോന്നും പക്ഷെ ഇവിടെ ഡെയിലി വന്ന് അല്ലെങ്കിൽ ഡെയിലി ഇവിടെ താമസിച്ച് ഇതൊക്കെ കാണുന്ന ആൾക്കാർക്ക് ശനി ഞായർ മാത്രമാണ് നല്ലൊരു ക്രൗഡ് എന്ന് പറയാനുള്ളതെന്നാണ് നമ്മുടെ ബ്രോ പറയുന്നത് സൗണ്ട് കാര്യങ്ങളാണ് സൗണ്ട് വരുമ്പോ ഒന്നും പിടിയിട്ടില്ല ഉള്ള ഓണ് മനസ്സിലാട്ടോ അവിടെ നടക്കണ മൊത്തം എന്തെന്ന് പറയാ വേറെ വൈബ് തന്നെ കേട്ടോ അപ്പോ ഓരോ സൈഡും ഓരോ പൊളിയാണ് നല്ല രീതിക്ക് തന്നെ കോപ്പിറൈറ്റ് ടൈസ് ഉണ്ട് അതുകൊണ്ട് തന്നെ ഇതൊക്കെ മ്യൂട്ടാക്കിട്ടിട്ട് വേണ്ടി വരും നമുക്കിപ്പോ വ്ളോഗ് എടുക്കണമെങ്കിൽ കേട്ടോ അപ്പൊ അതൊരു ഇഷ്യൂ തന്നെ ഒക്കോട്ടോ നമുക്ക് അങ്ങോട്ട് ചൊറിയാൻ പോയി കഴിഞ്ഞാൽ മാത്രമേ പാടിയിട്ടുള്ളൂ എന്നാണ് നമ്മൾ പോകാൻ വേറെ നമുക്ക് വീഡിയോ എടുക്കണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇല്ല അടിച്ചു പൊളിക്കാൻ വരുന്നത് ഒരു സൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ പാവപ്പെട്ട ആൾക്കാർ കുറേ ഇരിക്കുന്നു കേട്ടോ പൈസ ആയിട്ട് അപ്പോൾ പൈസ കളയാനും അതുപോലെ പൈസക്ക് അത്യാവശ്യമുള്ള രണ്ട് സൈഡുള്ള ആൾക്കാരും നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം കേട്ടോ ഇതിനൊക്കെ കോപ്പിറേറ്റ് കിട്ടുമെന്ന് അറിഞ്ഞോളൂ കേട്ടോ ഈ വീഡിയോക്ക് മാക്സിമം കോപ്പിറേറ്റ് കിട്ടുന്ന ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട് എന്തായാലും വേറെ വൈബ് തന്നെ കേട്ടോ അവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം കേട്ടോ ഇതിന്റെ ഇടയിൽ വല്ല മലയാളികളുണ്ടോന്ന് മലയാളികളെ കാണാനാണ് എന്താ പറയാ എവിടെ പോയാലും മലയാളികളെ കാണാൻ പറ്റില്ല അതുപോലെ എവിടെയെങ്കിലും ഒരു മലയാളി നമുക്ക് കാണാൻ പറ്റും നോക്കാം കേട്ടോ പോണ വഴിക്ക് നമ്മുടെ പ്രോ വരണേ ഉള്ളൂ കേട്ടോ വണ്ടി എടുത്ത് വെച്ചിട്ട് അവിടെ മെല്ലെ നടന്നു തരുന്നുള്ള ആള് ഇതാണ് മെയിനായിട്ട് ഇതിന്റെ ഇടയിലുള്ള ആ ഒരു അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ പപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊളി കഴിഞ്ഞിട്ടാണ് അതിൽ തന്നെ കുറെ ഡീലേഴ്സിനെയും കാണാൻ പറ്റും കേട്ടോ വന്നു കഴിഞ്ഞാൽ അതായത് നമ്മൾ വന്ന് ചോദിക്കും എന്താ വേണ്ടതെന്ന് നോക്കി അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാം ഇല്ലാത്തവർക്ക് ഞാൻ നടക്കാം കേട്ടോ പിന്നെ ഇങ്ങനെ ഇപ്പം നമ്മുടെ കയ്യിൽ എന്തായാലും പൈസ ഇല്ലാത്ത കാരണം നമുക്ക് ഇങ്ങനെ കണ്ട് നടക്കാം അതല്ലാണ്ട് എന്താ പറയുക ഭാവിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വരാൻ പറ്റുമായിരിക്കും പ്രതീക്ഷയാണ് അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിൽ വല്ല മലയാളികൾ കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ ഇവിടേക്കാണ്ട് കയറി കഴിഞ്ഞാൽ ഒത്തിരി ഒതുങ്ങിയ സ്ഥലം കേട്ടോ അങ്ങനെ അധികം സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കാനില്ല അതായത് പബ്ബിൻ്റെ ആയാലും അങ്ങനത്തെ ഒക്കെ കുറവ് പിന്നെ ബീച്ച് സൈഡാണെന്നാണ് തോന്നണേട്ടോ
പോയേക്കാം, എനിക്ക് വലിയ പിടിയില്ല. അപ്പോ അറ്റം തൊട്ടത് അറ്റം വരെയും ഈ ബാറൻ റെസ്റ്റോറൻ്റ് കേട്ടോ. എത്ര പേരാണെന്ന് പറയും, ഇപ്പം സമയം പോലെ ഒരു മണിയോടെ എടുക്കാറായിട്ടുണ്ടാവും. എന്നിട്ടും ആൾക്കാർക്ക് ഒരു കുറവുമില്ല, നല്ല രീതിയിലുണ്ട്. അപ്പം ന്യൂ ഇയർ അങ്ങനത്തെ ഒക്കെ പരിപാടികൾ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരെ കൊണ്ട് നിറയുമെന്ന് പറഞ്ഞിട്ടോ. അവിടെ എൻ്റെ മുഖം കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുട്ടത്തിപ്പോൾ കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണേ. പിന്നെ അതുപോലെ എന്താ പറയുക, കാഴ്ചകളാണല്ലോ നമുക്ക് മെയിനായിട്ട് കാണേണ്ടത്. അതുകൊണ്ട് കൂടിയാണ് ഇന്ന് കാണിക്കുന്നത്. ഓരോന്നിൻ്റെയും പേരെഴുതി വെച്ചിട്ടുണ്ടോ അവിടെ. ഹബാന ലാസ് ഒലാസ് കുറേ എഴുതി വെച്ചിട്ടുണ്ടോ അല്ലേ. സ്കൈലാർക്കിനെ കൊണ്ട് ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. ഭയ്യാ അഫ്ഗാനാം ഗോപാൽ സിംഗ്. അപ്പൊ നമ്മള് എവിടെ വന്നപ്പോ കൊറേ മലയാളി ചേട്ടന്മാരെ കണ്ടുകൂട്ടിട്ടോ. എല്ലാരും പവറാട്ടാ. ബ്രോന്റെ പേര് സുഹേൽ. ബ്രോ തൗഫിക്. ആയി ശരി. ഞാൻ ഇവിടെ നോക്കി നടക്ക, ആരെ മലയാളി നിന്ന് നോക്കി നടക്കായിരുന്നു ആ ഡയലോഗ് ആയിട്ട്. അപ്പൊ ബ്രോന്റെ അതാണ് പറയാളെ, തൃശ്ശൂരിൽ നിന്ന് തന്നെ കിട്ടിയ ഒരാളെ, സ്വന്തം നാട്ടിൽ തന്നെ കിട്ടിയിട്ട് ഒരാളെ എന്തായാലും. അപ്പൊ അങ്ങനെ ഞാൻ അതെ, ഇനിയിപ്പോ നാളെ കൂടി ഇവിടെ ഉണ്ടാവും. നാളെ രാവിലെ ഇവിടെ നിന്ന് അപ്പൊ അങ്ങനെ ഇപ്പൊ സമയം 2 മണിയായി. നമ്മളിങ്ങി നേരെ പോവാ കേട്ടോ. എന്തായാലും നാളെ ആൾക്ക് വർക്കുണ്ട്, അതുപോലെ തന്നെ എനിക്കും നാളെ നേരത്തെ പോകേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉള്ളവർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. ഈ ഒരു സമയമായിട്ടും ആൾക്കാർക്ക് ഒരു കുറവില്ല കേട്ടോ, തകർത്തോണ്ടിരിക്കുകയാണ് അവിടെ. ഒരുപാട് പപ്പോൾ ഇപ്പോഴും എന്താ പറയാ, ഓണാണ്, ഫുള്ളോൺ. വലിയ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അതിനുള്ള നമ്മൾ കണ്ടൊന്നുമില്ല കേട്ടോ. അതിന് മാത്രം ജസ്റ്റ് പബ്ബും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ശനിയും ഞായർ ദിവസങ്ങളാണ് നല്ല ആക്റ്റീവായിട്ട് കാണാൻ പറ്റും. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഇല്ലെങ്കിലും എന്നാൽ കുറച്ചെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെയിലി വ്ളോഗിൽ ഇതൊരു എന്താ പറയുക, ജസ്റ്റ് ഒരു എന്താ പറയുക, നൈറ്റ് ലൈഫ് കാണിക്കാൻ വേണ്ടി എടുത്തുനിന്ന് മാത്രം. അപ്പോൾ ഇന്ന് 9-ാം തീയതിയാണ് ദിവസം. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് രാവിലെ 7 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. അവരെന്തായാലും കാണാൻ പറ്റില്ല കേട്ടോ, അവർ ഉറങ്ങായിരിക്കും ആ നേരത്തെ. അപ്പോൾ നമ്മളവിടെ നിന്ന് എങ്ങനെ ബോംബെ ഭാഗത്തേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ എന്താവും നാളത്തെ കാര്യം, അല്ല ഇന്നത്തെ കാര്യം എന്നൊന്നും മൊത്തം നമുക്ക് ഒരു പിടിയില്ല. ഇന്നിപ്പോൾ കണ്ട പോലെ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും. ഇനിയിപ്പോൾ ഇന്നത്തെ വീതി ആരും കാണാൻ പറ്റില്ല. ഇന്നിപ്പോൾ നിന്ന് നട്ടപ്പാതിരവസ്ഥയാണെങ്കിലോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാം ഇനി അങ്ങോട്ട് എന്താ അവസ്ഥ നോക്കാം കേട്ടോ.